നമസ്കാരം. ഞാൻ ഇന്നിവിടെ പാടാൻ പോകുന്നത് വയലാപ്പള്ളി ശ്രീധരമേനോൻ്റെ മാമ്പഴം എന്ന കവിതയാണ്. നമുക്ക് പാട്ട് കേട്ടാലോ? അങ്കണ തൈമാവിൽ നിന്നാദ്യത്തെ പഴം വിരികെ അമ്മ തന്നെ നേത്രത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണീർ 4 മാസത്തിൻ മുമ്പിലേറെ നാൾ കൊതിച്ചിട്ട് ബാലമാകന്തം പൂവിട്ടുണ്ണികൾ വിരിയവേ അമ്മതൻ മണിക്കുട്ടൻ പുത്തിരി കത്തിച്ച പോലെ മല ചെണ്ടന്നൊടിച്ചാഹ്ലാദിച്ചടുത്തെത്തി ചൊടിച്ചു മാതാവപ്പോൾ വിരിഞ്ഞ പൂ ഒടിച്ചു കളഞ്ഞില്ലേ കുസൃതി കുരുന്നിനി മകനി വിരുന്നേരാമോടിച്ചെടുക്കണ്ടോൻ തല്ലുന്നത് തല്ലുകൊള്ളാഞ്ഞിട്ടില്ലേ പൈതലിൻ ഭാവം മാറി വദനഭുജം വാടി കൈതവം കാണാ കണ്ണുനീർ തടാകമായി മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മൺപെഴും മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കീടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദേവജ്ഞരല്ലോ നിങ്ങൾ തുങ്കമാം മീനച്ചൂടാൽ തൈമാവിൻ മരതക കിങ്ങിണി സൗഗന്ധ്യക സ്വർണമായി തീരും മുമ്പേ മകനെ വീഴാൻ കാത്തു നിൽക്കാതെ മാതാവിൻ്റെ പൂങ്കുയിൽ കൂടുവിട്ടു പരലോകത്തെ പുകി വാനവർ കാലോമാലായി പാനിനെ കുറിച്ചുതാ ശീതനായി ക്രീഡാരസ ലീനനായി അവൻ വകെ അങ്കണ തൈമാവിൽ നാദ്യത്തെ പഴം വിരേ അമ്മതൻ നേത്രത്തിൽ ഉതിർന്നു ചുടു കണ്ണീർ തന്മകനമുദേകാൻ താഴോട്ടു നിപാതിച്ച പൊൻപഴം മുറ്റത്താക്കും വേണ്ടാതെ കിടക്കവേ അയൽപക്കത്തെ കൊച്ചു കുട്ടികൾ ഉല്ലാസത്തോടവർ മാവിൻ ചോട്ടിൽ കളി വീടുണ്ടാക്കുന്നു പൂവാലൻ നണ്ണാക്കണ്ണ മാമ്പഴം തരികെന്നുൾ പൂവാളും കൊതിയോടെ വിളിച്ചു പാടിയിടുന്നു ഉതിരും മധുരങ്ങൾ ഓടിച്ചെന്നെടുക്കുന്നു മുതിരും കോലാഹല മംഗളധ്വാനത്തോടും വാസന്ത മഹോത്സവ മാണവർക്കെന്നാലവർ കാഹന്ത കണ്ണീല അന്തമാം വർഷകാലം പുരതോ നിസ്തബ്ധയായി തെല്ലിടാ നിന്നിട്ടുതൻ ദുരിത ഫലം പോലുള്ള പഴമെടുത്തവൾ തന്നുണ്ണിക്കിടാവിൻ്റെ താരുടൽ മറച്ചിത മണ്ണിൽ താൻ നിക്ഷേപിച്ച മന്ദവായേവം ചൊന്നാൽ ഉണ്ണിക്കൈക്കെടുക്കുവാൻ ഉണ്ണി വയ്ക്കുന്നാൻ വേണ്ടി വന്നതാണീ മാമ്പഴം വാസ്തവമറിയാതെ വിരസം ഭാവിച്ചും കുഞ്ഞെ